അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് സജസ് ഫാമിലി ഫുഡ്സ്. നമ്മളൊരു സ്പെഷ്യൽ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിലുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോഴേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ഈ ഒരു കപ്പിൽ ഞാൻ 3.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ 2 കപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അളവായിട്ട് എടുക്കാറുള്ളത് ഈ ഒരു കപ്പാണ് കേട്ടോ, 250 ml കപ്പാണ്. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്നത് പോലെ നല്ലോണം ഒന്ന് പൊടി വാട്ടിയെടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് വേണ്ട മസാല റെഡിയാക്കിയെടുക്കുക. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള വലിയുള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു 5-6 പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളി ജസ്റ്റ് ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1.5 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ. അതും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനൊരു ചെറിയൊരു തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല ഇതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. ഇനി മസാലകളൊക്കെ നല്ലോണം വഴഞ്ഞതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനെ ഞാൻ മുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തായിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്ത് അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അടുത്തതായിട്ട് ഞാൻ ഇതിലോട്ട് 2 കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനലാണ്, നിർബന്ധമില്ല. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റാക്കിയെടുക്കുക, നല്ലൊന്ന് റോസ്റ്റാക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനി മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മാവ് എടുത്ത് നോക്കട്ടെ. ഞാൻ നല്ലോണം കുഴച്ചത് അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മാവിനി ഞാൻ അത്യാവശ്യം വലുപ്പത്തിൽ ബോളാക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നമ്മളിത് ബോളാക്കി എടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാല ഫില്ലിങ്സ് ഇതിനുള്ളിൽ നമ്മൾക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്കിതുപോലെ ബോൾ ഷേപ്പാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വലിയ ബോൾ തന്നെ ആക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ ബോൾസൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഓരോ ബോൾസായി എടുത്തിട്ട് അതിനുള്ളിൽ നമുക്ക് ഫില്ലിങ്സ് നിറച്ചിട്ട് വീണ്ടും ബോളാക്കി എടുക്കണം കേട്ടോ. നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് വാട്ടിയെടുത്തിട്ടല്ലേ. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്നത് പോലെ നല്ലോണം വാട്ടിയെടുക്കുമ്പോൾ മാവ് നല്ലോണം കുക്കായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പൊട്ടിപ്പോകൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഫില്ലിങ്സ് നിറച്ചിട്ട് നമ്മൾ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് ബോളാക്കി ഉരുട്ടുക. നോർമലി നമ്മൾ ചെയ്യുന്നത് പോലെ പറ്റില്ല, കുറച്ച് മാവ് മസാല നമ്മളതിൽ ഫില്ലാക്കി വെച്ചിട്ടില്ല. അപ്പോൾ സൂക്ഷിച്ചിട്ട് നല്ലതുപോലെ ചെയ്താൽ മതി, പൊട്ടിപ്പോകൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ എല്ലാ ബോൾസിലും മസാല ഫിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് സ്റ്റീമർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഓൾറെഡി ഇത് കുക്കായ സംഭവമാണ്, എന്നാലും ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കുക്കാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബോൾസ് ഒന്നും കൂടെ നമ്മൾ കുക്കാക്കിയെടുത്തല്ലോ. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഇതൊന്ന് ചൂടാറണം. ചൂടാറിയിട്ട് നമുക്കിതിൽ കുറച്ച് മസാല കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്ക് ബോൾസൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കണം. അതിനായിട്ട് ഞാനൊരു 3 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ട് പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. നമ്മുടെ ബോൾസിൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചിട്ട് നമ്മൾ പൊടി ഐറ്റംസൊക്കെ എടുത്താൽ മതി. ഞാൻ എൻ്റെ ഒരു അളവിലെടുത്തതാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്താൽ മതി കേട്ടോ മസാല നമ്മൾ. ഇനി ഓരോ ബോൾസായിട്ട് മസാലയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ നല്ലോണം മസാലയിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ കറിവേപ്പില ഇടണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ഓരോന്നായിട്ട് ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മേലെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറുമാണ്. ഇനി മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. ഇനി എണ്ണ പിടിക്കുന്നുണ്ടെങ്കിൽ ടിഷ്യൂല് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ടിഷ്യൂ വെച്ച് കൊടുത്താൽ അതിൽ എണ്ണ പിന്നെ അതിൽ പിടിച്ചോളൂല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു വെറൈറ്റി റെസിപ്പിയാണ്, ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. സംഭവം ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. വിമാനം വേണല്ലോ, വിമാനം എന്നോ.